ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി, പാലക്കാട്. AC, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെ ഒക്കെ ബോർഡ് PCB റിപ്പയർ ചെയ്യുന്നയാൾ. ഇന്ന് ഒരു യൂണിവേഴ്സൽ PCB കിട്ടിയിരിക്കുന്നത്, ഡെഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡെഡ് PCB നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് റിപ്പയർ ചെയ്യാന്നുള്ളതിനെ പറ്റി സിമ്പിളായിട്ട് പറഞ്ഞു നിർത്താം. കാരണം ഇതിൽ കൂടുതൽ ഡിസ്കഷനൊക്കെ അതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അതായപ്പോൾ ഇതിൽ ചെറിയൊരു പവർ സപ്ലൈയും ഇതിൻ്റെ കൺട്രോളും മാത്രമാണുള്ളത്. ഇതിപ്പോൾ പവർ സപ്ലൈ ഡെഡാണ്. പവർ സപ്ലൈ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അറിയാം, എല്ലാവർക്കും അറിയാം, ഈ SMPS സ്റ്റേജ് കംപ്ലൈൻറ്റ്. അതായത് ഈ ട്രാൻസ്ഫോമറും ഈ ICയും ചേർന്നിട്ടുള്ള ഇത് SMD IC ആയതുകൊണ്ട് വലിയ IC ആണെങ്കിൽ കൂടെ നമുക്ക് എന്തെങ്കിലും ഇതാവായിരുന്നു. ഇതും ചെയ്യാം, കുഴപ്പമില്ല. ഇത് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ട്രാൻസ്ഫോമറിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാവാം ഈ IC അടിച്ചു പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് നമുക്കിത് റിസ്ക് എടുക്കാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലത്, അതായത് മാറ്റുകയാണെങ്കിൽ മാറ്റാം, അത് ഒരു വശം. അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് 12 വോൾട്ടിൻ്റെ മിനി SMPS കിട്ടും. അത് വേണമെങ്കിൽ വയ്ക്കാം ഈ പറഞ്ഞ അതേ രൂപത്തിൽ. അതല്ലാതെ നമുക്കിതിൻ്റെ പഴയ രൂപത്തിൽ, അതായത് ആദ്യമൊക്കെ എല്ലാ ഇതിലും വന്നിട്ട് ഈ യൂണിവേഴ്സൽ ബോർഡിൻ്റെ ഒപ്പം ഒരു ട്രാൻസ്ഫോമർ വരുമായിരുന്നു. SMPSനേക്കാൾ നമ്മുടെ ഇവിടുത്തെ വോൾട്ടേജ് ഫ്ലക്ച്വേഷനും ഈ ട്രാൻസ്ഫോമറാണ് കുറേ കൂടെ ബെറ്റർ. കുറേ കാലത്തിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ സുഖമായി വർക്ക് ചെയ്യും. അപ്പോൾ അത് നമുക്ക് ഇതിനൊരു 12 വോൾട്ട് മാത്രമാണ് ആവശ്യം. കാരണം 12 വോൾട്ട് ഈ റെഗുലേറ്റർ വഴി 5 വോൾട്ട് എടുത്തിട്ടാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ബാക്കി റിലേയും മറ്റുള്ള ഇതും വർക്ക് ചെയ്യാനാണ് ഈ 12 വോൾട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഒന്നും കോംപ്ലിക്കേഷൻ ഒന്നും ഇതാവേണ്ട കാര്യമില്ല. പറ്റുകയാണെങ്കിൽ ഈ ട്രാൻസ്ഫോമർ ഞാൻ ആൾറെഡി റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തിട്ട് ട്രാൻസ്ഫോമർ അഴിച്ചെടുക്കുക. എന്നിട്ട് ഒരു സാധാരണ ഒരു 500 mA 12 വോൾട്ടിൻ്റെ ഒരു ട്രാൻസ്ഫോമർ ലീഡ് ഒരല്പം നീട്ടിയിടുക, പ്രൈമറി സെക്കൻഡറി. കാരണം നമുക്ക് ഈ PCB വെച്ചിട്ട് ഈ ട്രാൻസ്ഫോമർ എവിടെയെങ്കിലും സൈഡിൽ ഒതുക്കി വെക്കാൻ സൗകര്യത്തിന് ഈ ലീഡ് നീട്ടിയിട്ട് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇതിൻ്റെ പ്രൈമറിയും സെക്കൻഡറിയും മാറ്റാണ്ട് കൊടുക്കുക. അത് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് പ്രൈമറിയിൽ വന്നിട്ട് വൈൻഡിങ് കൂടുതലുണ്ടാവും. 230 വോൾട്ട് നമ്മൾ നേരിട്ട് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വൈൻഡിങ് കൂടുതൽ കാണും. അപ്പോൾ റെസിസ്റ്റൻസും കൂടുതൽ കാണും. ഇതുണ്ടോ, 2.8K, ആവറേജ് 3K വരെ അതിൽ റെസിസ്റ്റൻസ് ഉണ്ടാവും. കാരണം നേരിയ വയറിട്ട് കൂടുതൽ വൈൻഡിങ്. 12 വോൾട്ടിൽ വന്നിട്ട് വളരെ കുറവേ വൈൻഡിങ് ഉണ്ടാവുള്ളൂ. ആംബിയറിനനുസരിച്ച് ഗേജും ഉണ്ടാവും വയർ. അപ്പോൾ അതിനകത്ത് റെസിസ്റ്റൻസേ കാണില്ല. ആവറേജ് 0 അല്ലെങ്കിൽ വളരെ ഇതാണ്ടോ 43 ഓം, വളരെ ചുരുങ്ങിയ ഓംസ്, 100 ഓമിന് താഴെ. അത് ഓരോ വോൾട്ടേജ് ആംബിയറിനനുസരിച്ച് വളരെ കുറച്ച് വോൾട്ടേജൊക്കെ കാണും. റെസിസ്റ്റൻസേ കാണും സെക്കൻഡറിയിൽ. 43 ഓംസാണ് കാണിക്കുന്നതിൽ. അപ്പോൾ 50 ഓംസിന് താഴെ. അപ്പോൾ റെസിസ്റ്റൻസ് കൂടുതലുള്ള ഭാഗം പ്രൈമറിയും റെസിസ്റ്റൻസ് കുറവുള്ള ഭാഗം, അതായത് ഡയറക്റ്റ് ഷോർട്ട് പോലെ നമ്മൾ മറ്റേ മൾട്ടിമീറ്ററിലൊക്കെ നോക്കുമ്പോൾ ഡയറക്റ്റ് ഷോർട്ട് പോലെ കാണിക്കുന്നത് സെക്കൻഡറി ആയിരിക്കും. അങ്ങനെ കണക്കാക്കിയാൽ മതി. പിന്നെ ഇതിൽ പല ആൾക്കാർക്കും, എൻ്റെ അടുത്ത് നമ്മുടെ ഫ്രണ്ട്സ് ഒരുപാട് ആൾക്കാർ ട്രാൻസ്ഫോമർ വെച്ചാൽ അതിന് വരുന്നത് DC അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സംഗതി അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അറിയാവുന്ന ആൾക്കാർ ക്ഷമിക്കുക, എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും ഇങ്ങനെ ചെറിയൊരു ശതമാനം ആൾക്കാർ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുള്ളവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ഈ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്, ട്രാൻസ്ഫോമർ പലതരം ട്രാൻസ്ഫോമർ ഉണ്ട്. അതിലെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു ട്രാൻസ്ഫോമറാണത്. അതായത് ലൈൻ വോൾട്ട് നമ്മൾ 230 വോൾട്ടേജ് നമ്മൾ ഒരു സൈഡിൽ കൊടുക്കുമ്പോൾ അതിന് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് സെക്കൻഡറിയിൽ നമുക്ക് ആവശ്യമുള്ള 12 വോൾട്ടോ 9 വോൾട്ടോ 6 വോൾട്ടോ ഒക്കെ ആക്കി തരിക. നമുക്കിപ്പോൾ ആവശ്യം ഇവിടെ 12 വോൾട്ടാണ്. അതുകൊണ്ട് ഇതിൻ്റെ സെക്കൻഡറിയിൽ
12 വോൾട്ട് ആക്കി തരിക എന്നുള്ളതാണ് ഈ ട്രാൻസ്ഫോമറിൻ്റെ ജോലി. ഇതിന് പ്രധാനമായ 2 ഭാഗങ്ങളുണ്ടാവും, ഒരു പ്രൈമറി ഒരു സെക്കൻഡറി. ഇതിൽ 3 ലീഡുകൾ ഉണ്ടാവും. 12 012 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 ലീഡ് വരുന്നത് വരും. ഇതിൽ 012 ആണ്. അങ്ങനെ പല ടൈപ്പ് ട്രാൻസ്ഫോമർ ഉണ്ട്. ഈ ട്രാൻസ്ഫോമറിന് ഇത് നമ്മളൊരു ഭാഗത്ത് 230 വോൾട്ട് കൊടുത്ത് ഇതിൽ 12 വോൾട്ട് കിട്ടും. 12 വോൾട്ട് AC. ഒരു കാരണവശാലും മറക്കരുത്, അത് AC ആയിരിക്കും, ഒരിക്കലും DC ആവില്ല. ഇത് DC ആവണമെങ്കിൽ ഒരു 4 ഡയോഡ് ഈ ഒരു 4 ഡയോഡ് ബ്രിഡ്ജ് രൂപത്തിൽ നമ്മൾ കൊടുത്ത് ഒരു കപ്പാസിറ്ററും കൊടുത്താൽ മാത്രമേ ഇത് DC ആവുള്ളൂ. അല്ലാണ്ട് ഇത് ഒരിക്കലും DC അല്ല അതിൽ നിന്ന് വരുന്നത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഡയോഡ് എങ്ങനെ കൊടുക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ വ്യക്തമായി കാണുന്നുണ്ടോ എന്നറിയില്ല. അതായത് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ, ഈ പോസിറ്റീവ് നെഗറ്റീവിലെ ഈ പോസിറ്റീവ് ഉള്ള ഭാഗം 2 കൂടെ ലൂപ്പ് ചെയ്യാം. അതുപോലെ നെഗറ്റീവ് ഉള്ള ഭാഗം 2 കൂടെ ലൂപ്പ് ചെയ്യാം. ഇതൊരു ബ്രിഡ്ജ് റെക്ടിഫയറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നെഗറ്റീവ് ഉള്ള ഭാഗം 2 കൂടെ ലൂപ്പ് ചെയ്യാം. എന്നിട്ട് ഈ നെഗറ്റീവും പോസിറ്റീവും ഓപ്പോസിറ്റ് വരുന്ന രൂപത്തിൽ ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും കൂടെ വീണ്ടും ലൂപ്പ് ചെയ്യാം. സെയിം അതേപോലെ തന്നെ ഇവിടെയും ലൂപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു റെക്ടിഫയർ കോമ്പിനേഷൻ കിട്ടും. ഈ കോമ്പിനേഷനിൽ ഈ പോസിറ്റീവിൻ്റെ 2 പോസിറ്റീവ് വരുന്ന ഭാഗവും 2 നെഗറ്റീവ് വരുന്ന ഭാഗമായിരിക്കും ഇതിൻ്റെ നെഗറ്റീവ്. ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവും ആയിരിക്കും. ഈ ഭാഗത്ത് ഒരു കപ്പാസിറ്റർ, അതായത് ഇപ്പോൾ നമ്മൾ 12 വോൾട്ട് ആണെങ്കിൽ 1000 MFT മറ്റോ ഇട്ടിട്ട് ഈ 12 വോൾട്ടിനാൽ കൂടുതൽ 16 മുതൽ ഇടാം. ഞാൻ ഒരു 25 വോൾട്ടിൻ്റെ 1025ൻ്റെ കപ്പാസിറ്റർ ഇടുന്നത്. ഇതിൻ്റെ ഈ നെഗറ്റീവ് ഭാഗം നെഗറ്റീവിലും പോസിറ്റീവ് ഭാഗം പോസിറ്റീവിലും വെച്ചിട്ട് ഇങ്ങനെ ലൂപ്പ് ചെയ്യുക. ഇങ്ങനെ ലൂപ്പ് ചെയ്യുക, മനസ്സിലായോ? എന്നിട്ട് ഈ വരുന്ന ട്രാൻസ്ഫോമറിൻ്റെ ബാക്കിയുള്ള ഇങ്ങേ ഭാഗത്ത്, അതായത് ഒരു നെഗറ്റീവും പോസിറ്റീവും ചേരുന്ന ഭാഗമുണ്ടല്ലോ, ഇവിടെ 2 അവിടെയും കൊടുക്കുക. ഇവിടെ 2 അവിടെയും കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമുക്ക് DC കിട്ടും. ഇത് 12 വോൾട്ട് ട്രാൻസ്ഫോമർ ആണെങ്കിൽ 12 വോൾട്ട് DC, ഇവിടെ നെഗറ്റീവും ഇവിടെ പോസിറ്റീവും കിട്ടും. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. അല്ലാതെ ഒരു കാരണവശാലും ഇത് നേരിട്ട് കൊടുത്താൽ DC ആവില്ല എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മ വയ്ക്കുക. അറിയണവർ അവോയ്ഡ് ചെയ്തേക്ക്, പാലിച്ചൊന്നും പറയരുത്. കാരണം ഇത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഡൗട്ട് ചോദിച്ചതുകൊണ്ടാണ് ഇത്രയും പറയാൻ കാരണം. ഇത് നമുക്ക് ഞാൻ ഈ ട്രാൻസ്ഫോമർ അഴിച്ചെടുത്തു എന്ന് പറഞ്ഞല്ലോ. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഇതിൽ നിന്ന് തന്നെ സെക്കൻഡറിയിൽ നിന്ന് റെക്ടിഫിക്കേഷന് വേണ്ടി ഇവിടെ ഒരു ഡയോഡ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഡയോഡ് കമ്പനിക്കാരനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഡയോഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ഡയോഡും ഈ കപ്പാസിറ്റർ നമുക്ക് ആ കപ്പാസിറ്ററുകൾ തന്നെ ഉപയോഗിക്കാം. എന്നിട്ട് ഈ ട്രാൻസ്ഫോമറിൻ്റെ ഈ സെക്കൻഡറിയുടെ ഈ ലൈൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി സിമ്പിളായിട്ട് പുറകുവശത്ത് നിന്ന് കൊടുത്ത് കാണിച്ചു തരാം. പിന്നെ അത് പെർമനൻ്റായി കൊടുക്കുമ്പോൾ അകത്തുനിന്ന് നീറ്റായി കൊടുത്തു കഴിഞ്ഞാൽ ഈ ട്രാൻസ്ഫോമർ നമുക്ക് അവിടെ ഒരു ഭാഗത്ത് ഒതുക്കി വെക്കാനൊക്കെ സൗകര്യമായിരിക്കും. ഇപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ആ സെക്കൻഡറിയുടെ പിന്നിൽ, അതായത് ഡയോഡിൻ്റെ ഇങ്ങനെ ഭാഗത്ത് സെക്കൻഡറി ആ ട്രാൻസ്ഫോമറിൻ്റെ ഈ 2 പിന്ന് വരുമല്ലോ, 2 ലെഗ് വരുമല്ലോ, ഈ 2 ലെഗിലും നമ്മൾ ഈ സാധനത്തിന് കൊടുക്കുന്നു. എന്നിട്ട് ഇത് പ്രൈമറി ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിൽ നമ്മൾ 230 വോൾട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ ഫേസ് ലൈന് ന്യൂട്രൽ ഇവിടെ വരുന്ന സ്ഥലത്ത് കറക്റ്റായിട്ട് ഇവിടെ ലൈനിൽ അതിൽ ഒരു വയറ്, ന്യൂട്രൽ ഒരു വയറ് കൊടുത്തു. ഇനി ഇത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ വർക്ക് ചെയ്യണം. അത് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പറയാൻ കാരണം ഇതിപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇത് കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ചെയ്തതൊക്കെ വേസ്റ്റാകും. അപ്പോൾ അതിനു മുമ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 12 വോൾട്ടിൻ്റെ ചെറിയ അഡാപ്റ്ററോ എന്തെങ്കിലും കൊടുത്തിട്ട് ഈ കപ്പാസിറ്ററിൻ്റെ ഈ മെയിൻ കപ്പാസിറ്റർ ഉണ്ടല്ലോ, ഈ 12 വോൾട്ട് ലൈൻ,
അതിൽ നമ്മളൊരു ഒരു 12 വോൾട്ട് സെപ്പറേറ്റ് കൊടുത്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്ത് നോക്കുമ്പോൾ ഓൺ ആവുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മാത്രം ഈ പണിക്ക് നിന്നാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇത്രയും പണിയെടുക്കണമൊക്കെ വേസ്റ്റ് ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് വളരെ കെയർഫുള്ളായി നോക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഇത് AC ലൈനാണ്. ന്യൂട്രലിൻ്റെ ലൈനിൽ ന്യൂട്രൽ കൊടുത്തു, ഫേസിൻ്റെ ലൈനിൽ ഫേസ് കൊടുത്തു. ഇത് അടുത്ത പിന്നുകളാണ്. ഇത് ഷോർട്ട് ആവാണ്ട് നോക്കണം. ഷോർട്ടായാലും പോവാതിരിക്കാൻ ഞാൻ ഒരു സീരിയസ് ലൈറ്റ് വഴിയൊക്കെ കൊടുത്തിരിക്കുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വഴി കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ടച്ച് ആയാലും പ്രശ്നം വരുന്നില്ല. ഇതിപ്പോൾ ഇത്രയും കൊടുത്തു. ഇനി ഓൺ ചെയ്താൽ വേറെ കംപ്ലൈൻ്റ് ഇല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും. ശ്രദ്ധിക്കുക. ഞാൻ ഓൺ ചെയ്യാൻ പോവാ. ഓക്കെ, ബീപ്പ് സൗണ്ട് വന്നു. പവർ ഓൺ ചെയ്ത് ഓണായതേ, റെഡി. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് മനസ്സിലായെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.